In this video, I am going to discuss about simple SIC and SIC exit programs. The first question is, write SIC program to calculate alpha equal to beta into gamma. Beta into gamma expression evaluate cheyga, result alpha ilekku place cheyga. So PGM1 start 1000. PGM1 is the program name, start indicates the beginning of the program, and 1000 is the starting address. ഇതായിരിക്കും ഫസ്റ്റ് ലൈൻ. ദ ലാസ്റ്റ് ലൈൻ ഈസ് എൻഡ്. എൻഡ് വിത്ത് ഒരു അഡ്രസ്സ് കൊടുക്കാം, 1000 കൊടുക്കാവുന്നതാണ്. ഓക്കെ, ദെൻ ഹിയർ വി ഹാവ് 3 വേരിയബിൾസ് ആൽഫ, ബീറ്റ ആൻഡ് ഗാമ. ആൽഫയിലേക്ക് റിസൾട്ട് കീപ്പ് ചെയ്യുന്നു. സോ ആൽഫ റിസർവേർ 1. ആൽഫ റിസർവേർ ഈസ് RSW ഈസ് റിസർവേർ. ഒരു ഇൻറ്റീജർ അറേ ഡിക്ലറേഷൻ ആണ് ഓഫ് സൈസ് 1. സോ അതിലോട്ട് റിസൾട്ട് വയ്ക്കുന്നു. Then beta and gamma values say 10 and 20 at assign cheyanamengil beta word 10, that means beta equal to 10, gamma word 20, gamma equal to 20. 10 and 20 are two integers. Next step, LDA beta accumulator like beta place cheyga. So accumulator content equal to 10 now. Next mul gamma accumulator into gamma. So 10 into gamma value 20. Appa 10 into 20, 200. Next step, STA alpha. Accumulator content alpha ilekku move cheyyukka. Accumulator content at present 200 aanu, 200 alpha ilekku move cheyidu. This is the SIC program to calculate this expression. Next is equivalent SIC exit program. Start instruction and end instruction. Then the variables alpha, beta, gamma. Previous pole thanne set cheyidu. The first instruction LDA beta. Accumulator le 10 vannu. Extra oru register SIC le extra registers undu. So nammal ivide use cheyunu register S. Then LDS gamma. S lote gamma value load cheyidu, 20 load cheyidu. Then mul R S comma A. Register to register multiplication. Ingane paranjal ayinte sequence ingeniyana A equal to A into S. So multiply cheydu, result 200 accumulator le place cheydu. Then STA alpha, ee 200 value alpha ilekku move cheyunu. So this is the equivalent SIC exit program. Second question is, write SIC program to calculate alpha equal to 4 into beta minus 1. 4 into beta minus 1 evaluate cheyga, result alpha ilekku place cheyga. So PGM2 start 1000, end with namukku address kodukka, 1000 ennu place cheyya. Then variable declarations. Alpha result keep cheyananu, so RSW1 integer array of size 1. Then beta da value 10 as it assign cheyunu, beta word 10. Then 4 9 namukku oro variable la keep cheyanam. So 4 nu for word 4. So for is equal to 4. And NINE 9 equal to 9. 9 word 9 no shall 9 in the bar in the constant value is equal to 9. Then program start LDA beta. Accumulator like beta. 10 place edu. Mul 4. 10 into 4 chedu. For the value 4 ana. Accumulator like previous content 10 ana. A 10 into 4 40 accumulator levano. Then sub 9, 40 minus 9 like content 9 ana, 40 minus 9 is 31 accumulator lie. Then STA alpha, 31 alpha like move cheyichu. Next is equivalent SIC exit program to evaluate alpha equal to 4 into beta minus 9. So same deal, start instruction, end instruction, and alpha reserve word 1, result keep anana, so integer array of size 1. Beta value 10 and assign cheythu koduthirikkunu. Then LDA beta accumulator lote 10 loaded ai. LDS hash 4. LDS no chal S load eega with value 4. Hash is immediate operand. 4 in the varayinadu register S lote load eedu. Next mul R S comma A. Adhinde operate in a sequence ingeniyana A equal to A into S. In this case, 10 accumulator content is equal to 10 into 4 is 40 accumulator content change. Then sub hash 9.
accumulator content in 9 directly subtract. So 40 minus 9 is 31. Then STA alpha. Resultant alpha ilekku 31 alpha ilekku load cheyunu. So this is the equivalent SIC XE program. Next program, third program is write SIC program to swap the value of alpha and beta. Alpha ile beta ile content swap cheyga. So program 3 start 1000, then end statement undu. Namukku alpha beta two variables nammal declare cheyunu, then gamma oru temporary variable anadu. So alpha reserved 1 oru integer array declare cheyga. So adile default value 10 aanu assume cheyga, garbage value 10 aanu assume cheyga. Beta reserved 1, so beta declare cheydu, adile garbage value 20 ആണ് അസ്യൂം ചെയ്യുക. ദെൻ ഗാമ റിസർവേർഡ് 1 ഒരു ടെമ്പററി ലൊക്കേഷൻ ആണ്. സോ ടെമ്പററിയിൽ എന്തോ ഉണ്ട് നമ്മളിപ്പോൾ അറ്റ് പ്രസന്റ് എംപ്റ്റി ആയിട്ട് വെച്ചിരിക്കുന്നു. സോ ആൽഫയിലെ പ്രസന്റ് കണ്ടന്റ് 10 ആൻഡ് ബീറ്റയിലെ കണ്ടന്റ് 20 എന്ന് അസ്യൂം ചെയ്യുക. നമുക്ക് ഈ 10ഉം 20ഉം സ്വാപ്പ് ചെയ്യണം. അപ്പോൾ അത് ചെയ്യുന്നത് ത്രൂ ഗാമ വഴിയാണ്. ഒരു വാല്യൂ എടുത്ത് ഗാമയിലേക്ക് വെക്കും, ദെൻ ബീറ്റ എടുത്ത് ആൽഫയിൽ വെക്കും, ദെൻ ഗാമയിലിരുന്നത് ബീറ്റയിലോട്ട് വെക്കും. അങ്ങനെ ഒരു റൊട്ടേഷൻ ബേസിലാണ് നമ്മളിത് സ്വാപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഫസ്റ്റ് ഈസ് എൽ ഡി എ ആൽഫ. ആൽഫയിലെ ടെൻ എടുത്ത് എയിൽ വെച്ചു. ദെൻ എസ് ഡി എ ഗാമ, ആ ടെൻ ഗാമയിലേക്ക് മൂവ് ചെയ്തു. ദെൻ എൽ ഡി എ ബീറ്റ, ബീറ്റയിലെ കണ്ടൻ 20 എടുത്ത് എയിൽ പ്ലേസ് ചെയ്തു. ദെൻ എസ് ഡി എ ആൽഫ, ആ 20 എടുത്ത് ആൽഫയിലേക്ക് മൂവ് ചെയ്യിച്ചു. ഇപ്പോൾ ബീറ്റ കണ്ടൻറ് ആൽഫയിലെത്തി. ദെൻ ഇനി ഗാമയിലാണ് ആൽഫയിലെ പ്രീവിയസ് കണ്ടന്റ് ഇരിക്കുന്നത്, അതെടുത്ത് ബീറ്റയിലോട്ട് പ്ലേസ് ചെയ്യണം. ഫോർ ദാറ്റ് എൽ ഡി എ ഗാമ, ടെൻ എടുത്ത് ആൽഫയിൽ എയിൽ പ്ലേസ് ചെയ്തു. ദെൻ എസ് ടി എ ബീറ്റ, ആ ടെൻ ബീറ്റയിലേക്ക് മാറ്റി. ഡയറക്റ്റ് മെമ്മറി ടു മെമ്മറി ഡേറ്റ ട്രാൻസ്ഫറിനുള്ള ഇൻസ്ട്രക്ഷൻ ഇല്ല. അതുകൊണ്ടാണ് ത്രൂ അക്യുമുലേറ്റർ വഴി ഈ ഓരോ കണ്ടന്റും നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. But this is a SIC program to swap the values of alpha and beta. Next is equivalent SIC XE program. So similarly, start instruction, end instruction, alpha, beta, two variables, integer array of size 1. The garbage value of alpha 10 ആണെന്നും beta equal to 20 ആണെന്നും assume ചെയ്യുക. ഒരു temporary ലൊക്കേഷൻ, മെമ്മറി ലൊക്കേഷൻ ഗാമ നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല. സോ അതിന് പകരം രജിസ്റ്റർ എസ് യൂസ് ചെയ്യുന്നു. ഇറ്റ് ഈസ് എസ് ഐ സി എക്സ് ഇ പ്രോഗ്രാം. സോ എക്സ്ട്രാ രജിസ്റ്റേഴ്സ് ഉള്ളത് യൂസ് ചെയ്യാം. ഫസ്റ്റ് ഇൻസ്ട്രക്ഷൻ എൽ ഡി എ ആൽഫ, ആൽഫ വാല്യൂ അക്യുമുലേറ്ററിലേക്ക് ലോഡ് ചെയ്തു. എൽ ഡി എസ് ബീറ്റ, ബീറ്റ 20 എടുത്ത് എസിലോട്ട് മൂവ് ചെയ്തു. ദെൻ എസ് ടി എ ബീറ്റ, നേരെ ഓപ്പോസിറ്റ് കൊടുക്കുക. അക്യുമുലേറ്റർ കണ്ടന്റ് ബീറ്റയിലേക്ക് മൂവ് ചെയ്യിക്കുക. സോ 10 എടുത്ത് ബീറ്റയിലേക്ക് മൂവ് ചെയ്തു. ദെൻ എസ് ടി എസ് ആൽഫ, എസിലെ കണ്ടന്റ് ആൽഫയിലേക്ക് മൂവ് ചെയ്തു. സോ 10ഉം 20 സ്വാപ്ഡായി. സോ ദിസ് ഈസ് ദ ഇക്വലന്റ് എസ് ഐ സി എക്സി പ്രോഗ്രാം. ദ ഫോർത്ത് ക്വസ്റ്റ്യൻ ഈസ് റൈറ്റ് എസ് ഐ സി പ്രോഗ്രാം ടു സെറ്റ് ആൽഫ ഈക്വൽ ടു ഇൻറ്റീജർ പോർഷൻ ഓഫ് ബീറ്റ ഡിവൈഡഡ് ബൈ ഗാമ ആൻഡ് ഡെൽറ്റ ഈക്വൽ ടു റിമൈൻഡർ ഓഫ് ബീറ്റ ഡിവൈഡഡ് ബൈ ഗാമ. ബീറ്റ ഡിവൈഡഡ് ബൈ ഗാമ കാൽക്കുലേറ്റ് ചെയ്യുക, ഇൻറ്റീജർ പോർഷൻ ആൽഫയിലേക്ക് പ്ലേസ് ചെയ്യുക, ആ ഡിവിഷൻ്റെ റിമൈൻഡർ എടുത്ത് ഡെൽറ്റയിലേക്ക് പ്ലേസ് ചെയ്യുക. സോ അതാണ് ഈ ക്വസ്റ്റ്യൻ. സോ അതിനുവേണ്ടി ഇറ്റ് ഈസ് പ്രോഗ്രാം ഫോർ സ്റ്റാർട്ട് ഇൻസ്ട്രക്ഷൻ എൻഡ് ഇൻസ്ട്രക്ഷൻ. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ബീറ്റ ഗാമ രണ്ടിനും നമുക്ക് വാല്യൂ അസൈൻ ചെയ്യാം. ബീറ്റ വേർഡ് 20, ബീറ്റയുടെ വാല്യൂ 20. ഗാമ വേർഡ് 7, ഗാമ ഈക്വൽ ടു 7. അത് ബീറ്റ 20, ഗാമ 7 നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ദെൻ ആൽഫ ആൻഡ് ഡെൽറ്റ ഇൻറ്റീജർ പോർഷനും റിമൈൻഡറും സ്റ്റോർ ചെയ്യാൻ വേണ്ടി ആൽഫ റിസർവേർഡ് 1, ഡെൽറ്റ റിസർവേർഡ് 1 വെച്ചു. ദെൻ വി ആർ യൂസിങ് എ ടെമ്പററി വേരിയബിൾ ടെമ്പർ റിസർവേർഡ് 1, ഒരു ഇൻറ്റീജർ കീപ്പ് ചെയ്യാനുള്ള ടെമ്പററി വേരിയബിൾ. ദെൻ ഫസ്റ്റ് സ്റ്റെപ്പ് എൽ ഡി എ ബീറ്റ, ബീറ്റയിലോട്ട് അല്ല ബീറ്റയിലെ കണ്ടന്റ് അക്യുമുലേറ്ററിലേക്ക് ലോഡ് ചെയ്തു. 20 നമ്മൾ ലോഡ് ചെയ്തു. ദെൻ ഡിവ് ഗാമ, അതായത് 20 ഡിവൈഡഡ് ബൈ ഗാമ. ഗാമ വാല്യൂ 7 ആണ്. 20 ഡിവൈഡഡ് ബൈ 7 ചെയ്യുമ്പോൾ ഇൻറ്റീജർ പോർഷൻ മാത്രമേ കിട്ടുള്ളൂ, ഫ്രാക്ഷൻ കിട്ടില്ല. ഡിവിഷനിൽ ഫ്രാക്ഷണൽ പാർട്ട് കട്ടായി പോകും. ഇപ്പോൾ 2 പോയിൻറ്റ് സംതിങ് ആണ്. സോ
ടു എന്ന് പറയുന്ന ആ ഇൻറ്റീജർ പോർഷൻ അക്യുമുലേറ്ററിൽ കിട്ടി. ദെൻ എസ് ടി എ ആൽഫ, ആ ഇൻറ്റീജർ പോർഷൻ ആൽഫയിലേക്ക് മൂവ് ചെയ്തു. സോ ഫസ്റ്റ് പാർട്ട് ആൽഫ ഈക്വൽ ടു ഇൻറ്റീജർ പോർഷൻ ഓഫ് ബീറ്റ ഡിവൈഡഡ് ബൈ ഗാമ, ഇത് ഈ ഒരു പോർഷൻ നമ്മൾ ചെയ്തു കഴിഞ്ഞു. നെക്സ്റ്റ് മൾ ഗാമ, ഇനി എങ്ങനെ റിമൈൻഡർ കിട്ടുന്ന നോക്കാം. ഇപ്പോൾ നമുക്കുള്ള അക്യുമുലേറ്ററിൽ ആ ഡിവിഷൻ കിട്ടിയ ടു ഉണ്ട്. ആ ടു ഇൻറ്റു സെവൻ ചെയ്തു കഴിഞ്ഞാൽ, സെവൻ എന്ന് വെച്ചാൽ ഗാമയാണ്, ടു ഇൻറ്റു സെവൻ ചെയ്തു കഴിഞ്ഞാൽ ഫോർട്ടീൻ കിട്ടും. ട്വൻറ്റിയിൽ നിന്ന് ഫോർട്ടി സബ്ട്രാക്ട് ചെയ്താൽ സിക്സ് കിട്ടും, അതായിരിക്കും റിമൈൻഡർ. ആ ഓപ്പറേഷനാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഓൾറെഡി അക്യുമുലേറ്ററിൽ നമുക്ക് ടു ഉണ്ടായിരുന്നു. സോ മൾ ഗാമ, ഗാമ വാല്യൂ സെവൻ ആണ്, ടു ഇൻറ്റു സെവൻ ഫോർട്ടീൻ അക്യുമുലേറ്ററിൽ കിട്ടി. ദെൻ ആ വാല്യൂ ടെമ്പിലേക്ക് മൂവ് ചെയ്യിക്കുക, എസ് ടി എ ടെമ്പ്. അപ്പോൾ ടെമ്പിൽ ഫോർട്ടീൻ മൂവ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ദെൻ എൽ ഡി എ ബീറ്റ, ബീറ്റ എടുത്ത്, ബീറ്റ ട്വൻറ്റി എടുത്ത് അക്യുമുലേറ്ററിൽ ലോഡ് ചെയ്തു. ദെൻ സബ് ടെമ്പ്, അപ്പോൾ ട്വൻറ്റി മൈനസ് ഫോർട്ടീൻ ഈസ് സിക്സ് ആണ് അക്യുമുലേറ്ററിൽ കിട്ടിയിരിക്കുന്നത്. സോ ഇതാണ് റിമൈൻഡർ. സോ എസ് ടി എ ഡെൽറ്റ, ആ റിമൈൻഡർ എടുത്ത് ഡെൽറ്റയിലേക്ക് മൂവ് ചെയ്യിച്ചു. സോ ഇതാണ് എസ് ഐ സി പ്രോഗ്രാം, ആൽഫ ആൻഡ് ഡെൽറ്റ, ഇൻറ്റീജർ പോർഷൻ ആൻഡ് റിമൈൻഡർ ഓഫ് എ പെർട്ടിക്കുലർ ഡിവിഷൻ ഓപ്പറേഷൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനുള്ള എസ് ഐ സി പ്രോഗ്രാം. നെക്സ്റ്റ് ഈസ് ഇക്വലന്റ് എസ് ഐ സി എക്സ് ഇ പ്രോഗ്രാം. സോ സ്റ്റാർട്ട് ഇൻസ്ട്രക്ഷൻ, എൻഡ് വിത്ത് അഡ്രസ് ചെയ്ത, ദെൻ വേരിയബിൾസ് ബീറ്റ ഗാമ കോൺസ്റ്റൻ്റ് ആയിട്ട് ട്വൻറ്റി സെവൻ നമ്മൾ അസൈൻ ചെയ്തു. ദെൻ ആൽഫ ഡെൽറ്റ റിസൾട്ട് കീപ്പ് ചെയ്യാൻ ഇവിടെ ഒരു ടെമ്പററി വേരിയബിൾ യൂസ് ചെയ്യുന്നില്ല, അതിനു പകരം രജിസ്റ്റർ എസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബീറ്റ ഈക്വൽ ടു ട്വൻറ്റി ഗാമ സെവൻ. ദെൻ എൽ ഡി എ ബീറ്റ ട്വൻറ്റി പ്ലേസ് ചെയ്തു. എൽ ഡി എസ് ഗാമ രജിസ്റ്റർ എസിലോട്ട് സെവൻ പ്ലേസ് ചെയ്തു. ദെൻ ഡിവ് ആർ എസ് കോമ എ, ഈ ഓപ്പറേഷൻ നേരെ റിവേഴ്സ് മാനറിലാണ്. എ ഈക്വൽ ടു എ ഡിവൈഡഡ് ബൈ എസ് ആണ് ചെയ്യുക. സോ എ ഈക്വൽ ടു എ ഡിവൈഡഡ് ബൈ എസ് എന്ന് വെച്ചാൽ ട്വൻറ്റി ഡിവൈഡഡ് ബൈ സെവൻ, റിസൾട്ട് എയിലോട്ട് പ്ലേസ് ചെയ്യും. ടു പോയിൻറ്റ് സംതിങ് ആണ്, ഫ്രാക്ഷൻ കട്ട് ചെയ്യും, ഇൻഡിവിജ്വൽ പോർഷൻ മാത്രം ടു എയിലോട്ട് പ്ലേസ്ഡ് ആവുന്നു. ദെൻ എസ് ടി എ ആൽഫ, ആ ഇൻഡിവിജ്വൽ പോർഷൻ ആൽഫയിലേക്ക് മൂവ് ചെയ്തു. സോ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. ദെൻ സെക്കൻഡ് പാർട്ടിനെ നമ്മൾ ചെയ്യുന്നത് ഈ ടുവും ഈ സെവനും കൂടെ മൾട്ടിപ്ലൈ ചെയ്യും. ദെൻ ട്വൻറ്റിയിൽ നിന്നത് സബ്ട്രാക്ട് ചെയ്യും. അപ്പോൾ മൾ ആർ എസ് കോമ എ, അപ്പോൾ എ ഈക്വൽ ടു എ ഇൻറ്റു എസ്. അത് ചെയ്യുമ്പോൾ ടു ഇൻറ്റു സെവൻ ഫോർട്ടീൻ എയിലോട്ട് പ്ലേസ്ഡ് ആവും. ഫോർട്ടീൻ പ്ലേസ്ഡ് ആയി എയിൽ. നെക്സ്റ്റ് ട്വൻറ്റി മൈനസ് ഈ ഫോർട്ടീൻ ആണ്. സോ എൽ ഡി എസ് ബീറ്റ എസിലോട്ട് ട്വൻറ്റി പ്ലേസ് ചെയ്തിട്ടുണ്ട്. ദെൻ സബ് ആർ എ കോമ എസ്, എസ് ഇസ് ഈക്വൽ ടു എസ് മൈനസ് എ. അപ്പോൾ ട്വൻറ്റി ഈ രജിസ്റ്റർ എസ് ഈക്വൽ ടു ട്വൻറ്റി മൈനസ് ഫോർട്ടീൻ, റിസൾട്ട് സിക്സ് എസ്സിൽ പ്ലേസ്ഡ് ആവുന്നു. ദെൻ ആ എസ് ടി എസ് എസ്സിലെ കണ്ടൻറ്റ് ഡെൽറ്റയിലേക്ക് മൂവ് ചെയ്യിക്കുന്നു. സോ റിമൈൻഡർ ഡെൽറ്റയിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. സോ ദിസ് ഈസ് എ ഇക്വലന്റ് എസ് ഐ സി എക്സ് ഇ പ്രോഗ്രാം. ഫിഫ്ത് ക്വസ്റ്റ്യൻ ഈസ് റൈറ്റ് എ സീക്വൻസ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ഫോർ എസ് ഐ സി എക്സ് ഇ ടു സെറ്റ് ആൽഫ ഈക്വൽ ടു നിയറസ്റ്റ് ഇൻറ്റീജർ ഓഫ് ബീറ്റ ഡിവൈഡ് ബൈ ഗാമ. യൂസ് രജിസ്റ്റർ എഫ് ഫോർ കാൽക്കുലേഷൻ. ഇതുവരെയുള്ള എല്ലാ കാൽക്കുലേഷനിലും രജിസ്റ്റർ എ ആണ് യൂസ് ചെയ്തത്. ഹിയർ വി ആർ ഗോയിങ് ടു യൂസ് രജിസ്റ്റർ എഫ്. സോ ഇറ്റ് ഈസ് എസ് ഐ സി എക്സ് ഇ പ്രോഗ്രാം. എസ് ഐ സിയിൽ രജിസ്റ്റർ എഫ് ഇല്ല, എക്സ് ഇയിൽ മാത്രമേ രജിസ്റ്റർ എഫ് ഉള്ളൂ. So, start instruction, end instruction, we can also write the address here. Then, alpha, result keep ചെയ്യാനാണ്. So, RESW1, beta and gamma, two integer constants, 27. ഈ രണ്ട് values assign ചെയ്തു. Then, first one is LDF beta. LDF is F ലോട്ട് ലോഡ് ചെയ്യുക, value, ബീറ്റയുടെ value. So, 20 ലോഡ് ചെയ്തു. Then, DF gamma. ആ എഫിലെ കണ്ടൻറ്റ്, എഫിലെ കണ്ടൻറ്റ് ട്വൻറ്റി ആയിരുന്നു, അത് ഡിവൈഡഡ് ബൈ സെവൻ ചെയ്യുക. സോ 2.85 എന്ന് പറയുന്ന ഒരു ഫ്രാക്ഷണൽ നമ്പർ രജിസ്റ്റർ എഫിൽ കിട്ടും. അക്യുമുലേറ്ററുമായിട്ടുള്ള ഡിവിഷൻ്റെ സമയത്ത് ഇൻറ്റീജർ പോർഷൻ മാത്രമേ കിട്ടുകയുള്ളൂ, പക്ഷേ രജിസ്റ്റർ എഫിൽ ഡിവിഷൻ നടത്തിയാൽ ആ ഫ്രാക്ഷണൽ പാർട്ട് കിട്ടും. ദെൻ നമുക്ക് ആ ഇൻറ്റീജർ പോർഷൻ മാത്രം എടുത്ത് ആൽഫയിലേക്ക് സ്റ്റോർ ചെയ്താൽ മതി. ഫോർ ദാറ്റ് വി ഹാവ് വൺ ഇൻസ്ട്രക്ഷൻ ഫിക്സ്.
ഫിക്സ് ഇൻസ്ട്രക്ഷൻ യൂസ് ചെയ്യുന്നത് രജിസ്റ്റർ എഫിലെ കണ്ടന്റ് എടുക്കുക, അതിലെ ഇൻറ്റീജർ പോർഷൻ മാത്രം കട്ട് ചെയ്ത് എക്സ്ട്രാക്ട് ചെയ്ത് രജിസ്റ്റർ എയിൽ പ്ലേസ് ചെയ്യുക. ദാറ്റ് ഈസ് ഫിക്സ് ഇൻസ്ട്രക്ഷൻ. അങ്ങനെ പ്ലേസ് ചെയ്തു, 2 മാത്രം എടുത്ത് പ്ലേസ് ചെയ്തു. ദെൻ അത് സ്റ്റോർ ചെയ്യുക എസ് ടി എ ആൽഫ, ആൽഫയിലേക്ക് ഈ വാല്യൂ സ്റ്റോർ ചെയ്യുക. ഓക്കെ, താങ്ക് യു.